Why didn't I know from the very start? Oh, you left me here just to fall apart. ഞാൻ നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ് വന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ മുടി ലെങ്ത് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അളന്ന് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിലൊക്കെ അളന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല നീട്ടവും നല്ല ഉള്ളൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ് റിസൾട്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഹെയർ തേങ്ങാപ്പാല് അടിപൊളിയാണ്. തേങ്ങാപ്പാല് അടുത്ത നെക്സ്റ്റ് വരുന്ന വീഡിയോയും ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നല്ല ഉള്ളൊക്കെ ഉണ്ട് മുടി. നല്ല നമ്മുടെ ഗ്ലേസിംഗ് ആണ്. ഗ്ലേസിംഗ്. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മുടെ ചാലഞ്ചിന്റെ 10th വീക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ എത്തിയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ചാലഞ്ച് ഇത്രയും വരെ ചെയ്യുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇതുവരെ ചെയ്തത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ത്രിഫല ചെയ്യുന്നതിന് മുൻപ് ഒരു കോഫി പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് മുടി നല്ല സിൽക്കി ആയി, നല്ല റിസൾട്ട് ഉണ്ടെന്നൊക്കെ ഒത്തിരി പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ കമന്റ് ചെയ്ത റിവ്യൂ തന്ന എല്ലാവർക്കും ഒത്തിരി താങ്ക്സ് ഉണ്ട്. അത് മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രചോദനമാവുകയും കൂടി ചെയ്യുമല്ലോ. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുടിയുടെ അപ്പിയറൻസ്, ഓൾ ഇൻ ഓൾ അപ്പിയറൻസ് മാറ്റുന്നതും ട്രാൻസ്ഫോർമേഷനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുന്ന കഴിഞ്ഞ വീക്കിൽ നമ്മൾ ചാലഞ്ച് തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ മുടിയുടെ ട്രാൻസ്ഫോർമേഷന് കൂടി നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ അത് കൂടാതെ നമ്മുടെ ഹെയറിലെ ക്യൂട്ടിക്കിൾസിനെ സ്ട്രോങ് ആക്കിയിട്ട് നമ്മുടെ മുടി പൊട്ടിപ്പോകാതിരിക്കാനും, ചിലർക്ക് മുടി കൊഴിഞ്ഞു പോകും, പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനും കൂടി ഈ ഇന്നത്തെ പാക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. മുടിയുടെ തിക്നെസ് കൂട്ടാനും മുടി പൊട്ടിപ്പോകുന്നത് തടഞ്ഞ് മുടി നല്ല ഹെൽത്ത് ആയിട്ട്, നമ്മുടെ റൂട്ട്സ് നല്ല ഹെൽത്ത് ആയിട്ട് ഇരിക്കാനുള്ള പാക്കാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസും അതിന്റെ ഗുണങ്ങളും അതിന്റെ അഡ്വാൻറ്റേജസ് ഒക്കെ ഞാൻ വഴിയെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താന്ന് ഞാൻ പറഞ്ഞു തരാം. പിന്നെ വേറെ ഉള്ള 2 ഐറ്റം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കോക്കനട്ട് എടുക്കുന്നുണ്ട്, ഒരു മുറി തേങ്ങ, അതിന്റെ പാലെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് റൈസും കൂടി ആവശ്യമുണ്ട്. ഈ 2 ഐറ്റമാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ വഴിയെ ആഡ് ചെയ്യുന്ന ഐറ്റം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ സ്കാൽപ്പിനെ നല്ല ഹെൽത്തി ആയിട്ട് വെക്കാനുള്ള പ്രോട്ടീൻസും ന്യൂട്രിയൻസും അതിന് കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ മുടി വളർത്താനുള്ള പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതോടൊപ്പം നമ്മുടെ ചാനലിലെ മറ്റുള്ള വീഡിയോസ് കൂടി നിങ്ങളൊന്ന് പോയി നോക്കൂ. കുക്കിങ്ങും ഈ ഹെയറിന്റെ തന്നെ വേറെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോണ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റുള്ള വീഡിയോസ് പോയി ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ഇനി ഇന്നത്തെ പാക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാല് ഒരു മുറി തേങ്ങയാണ്. ഒരുപാട് വലുതൊന്നുമല്ല, അത്യാവശ്യം നമ്മുടെ ഹെയറിന്റെ ലെങ്ത് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത്രയും തേങ്ങയുണ്ട്. ഒരു മുറി കാണുന്നുണ്ടോ? ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പാലെടുത്തിട്ട് വരണം. പിന്നെ നമ്മൾ ചേർക്കുന്നത് റൈസ് ആണ്. ഒരു 5-6 സ്പൂണ് റൈസ് കൂടി നമുക്ക് ഇതിൽ ആവശ്യമായിട്ട് വരും. പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൂടി വേണം. അത് നമുക്ക് വേറൊരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ഇല്ലേ, അതിൽ ആഡ് ചെയ്യാനായിട്ടാണ്. അപ്പൊ ഞാൻ ഇതിന്റെ പാലെടുത്തിട്ട് വരാം. അപ്പോൾ കോക്കനട്ട് മിൽക്ക് ഒക്കെ എല്ലാവർക്കും എടുക്കാൻ അറിയാലോ. നമ്മളൊരു മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതാണ്, എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അപ്പൊ അത് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. കുറച്ച് വെള്ളത്തിൽ നല്ല തിക്കായിട്ടുള്ള പാലായിരിക്കാം എടുക്കുന്നത്, എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ മാക്സിമം അത് കിട്ടാൻ ട്രൈ ചെയ്യുക. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾ കോക്കനട്ട് മിൽക്ക് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാല്
കോക്കനട്ട് മിൽക്കിൽ ഒരുപാട് ഫാറ്റും പ്രോട്ടീൻസും വൈറ്റമിൻസ് ഒക്കെ ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം നമ്മളുടെ ഹെയർ നല്ല സോഫ്റ്റും നല്ല തിക്കാക്കാനൊക്കെ ഈ കോക്കനട്ടിലുള്ള വൈറ്റമിൻസും മിനറൽസും ന്യൂട്രിയൻസ് ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അത് മുഖേന നമ്മളുടെ ഹെയറിലുള്ള ഡാമേജസ് ഒക്കെ കുറച്ച് ഹെയർ നല്ല സ്ട്രോങ് ആയിട്ട് വളരാനായിട്ട്, നല്ല സ്കാൽപ്പിനെ സ്ട്രോങ് ആക്കാനൊക്കെ ഈ കോക്കനട്ട് മിൽക്കിന് കഴിവുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് റൈസും റൈസ് വാട്ടറൊക്കെ എല്ലാവർക്കും അറിയാലോ. ഒത്തിരി പേര് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. റൈസ് വാട്ടറൊക്കെ നമ്മളുടെ റൈസ് വാട്ടറിൽ എന്ന് വെച്ചാൽ നല്ല റിച്ച് മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ബെനിഫിഷ്യൽ ആണ് നമ്മുടെ ഹെയറിന്. നമ്മുടെ ഹെയർ റൂട്ട്സ് സ്ട്രെങ്തൻ ചെയ്യാനും അതിലടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് ഹെയർ റൂട്ട്സിനെ സ്ട്രെങ്ത് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ ഹെൽപ്ഫുൾ ആണ്. പിന്നെ നമ്മുടെ ഹെയർ നല്ല ഷൈനും സ്മൂത്തും സിൽക്കി ആയിട്ടും വെക്കും ഈ റൈസും റൈസ് വാട്ടറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഈ റൈസിലൊക്കെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഹെയർ ഡാമേജസ് ഒക്കെ റിപ്പയർ ചെയ്യാനായിട്ടും ഹെയറിനെ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് ഹെയർ നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും ഗ്രോത്ത് വരാനൊക്കെ ഈ റൈസും റൈസ് വാട്ടറും നമുക്ക് ഹെൽപ്ഫുൾ ആണ്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന മൂന്നാമത്തെ ഐറ്റം ഞാനത് കാണിക്കുമ്പോൾ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ദിയ ഹെയറിന്റെ വീഡിയോ ഒക്കെ ചെയ്യണത് ബദാമൊക്കെ ചെയ്യുന്നത് കേട്ടാ. കളിയാക്കണേണ്. നമുക്ക് കമ്പനിക്ക് ചില കൂടാണ്. പിന്നീട് മുടി നമുക്ക് ഇഷ്ടമാണ്. കൂടാതെ നിങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഹെയറിനുണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തു തരും. അത് കൂടാണ്ട് നിങ്ങൾക്കും കൂടി ഈ വീഡിയോ ഉപകാരപ്പെടുമല്ലോ. അതെ, അതാണ് ബാക്കിയുള്ള ഒരു സന്തോഷം. 1 കിലോ ചെറുപയറൊക്കെ പൊടിച്ചു തരും കേട്ടാ. മുടിയിൽ സോപ്പ് ഇടണ്ട, ഷാമ്പു ഇടണേനൊക്കെ ഈ പണിയെടുത്തിട്ട് പിന്നെ കാര്യമില്ല. നിങ്ങളും ഇതൊക്കെ ഫോളോ ചെയ്യുക. എല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യാട്ടാ. വീട്ടിലൊക്കെ സപ്പോർട്ട് ചെയ്യാ. വീട്ടില് മുടിയൊക്കെ ചാലഞ്ച് ചെയ്യുന്നവരൊക്കെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാ. ബദാമൊക്കെ മേടിച്ചു കൊടുക്കുക. 10 ബദാമിന്റെ കാര്യമുള്ളൂ. അപ്പൊ ഇതൊന്ന് കാണിച്ചു. നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് പറഞ്ഞിട്ടില്ല. രാജേന്ദ്രൻ അത് കൊളമാക്കി. ഞാൻ പറയാൻ പോണുള്ളൂ സീക്രട്ട് ഇൻഗ്രീഡിയന്റ്. അപ്പൊ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ നേരത്തെ പറഞ്ഞ് കൊളമാക്കി. ഞാൻ പറയാൻ പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഒന്ന് കാണിച്ചു കൊടുക്കും. അപ്പൊ ബദാം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് കണ്ട ബദാമിൽ ഇത് ഇങ്ങനെ ഒരു ബ്രൗൺ കളർ പോലെ വരും. അപ്പൊ ഇതുപോലെ ഒരു ഡോട്ട് പോലെ ബ്ലാക്ക് കളർ ഇങ്ങനെ വരും ബദാമില്. അപ്പൊ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറിക്കാനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ നമ്മൾ ബദാം പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് റൈസ് വാട്ടർ ആണ്. അപ്പൊ ഞാൻ ഇന്നത്തെ റൈസ് വാട്ടർ ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ബദാമിന്റെ ഗുണങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞുതരാം. അതിൽ ഒരുപാട് മഗ്നീഷ്യൻസും ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട് ബദാമില്. അത് നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ടും പിന്നെ ഡാൻഡ്രഫ് പ്രിവെന്റ് ചെയ്യാനും ഹെയർ ഡാമേജസ് ഒക്കെ കുറയ്ക്കാനായിട്ടൊക്കെ നമുക്ക് നല്ല ഹെൽപ്ഫുൾ ആണ് ഈ ആൽമണ്ട് എന്ന് പറയുന്നത്. ഇതിൽ നല്ല സഫീഷ്യൻ്റ് ആയിട്ടുള്ള ന്യൂട്രിയൻസ് ഉള്ളത് കൊണ്ട് ഹെയർ ഫോളിക്കിൾസ് നല്ല സ്ട്രോങ് ആയിട്ട് ഹെയർ നല്ല സ്ട്രാൻഡ്സും സ്ട്രോങ്ങർ ആക്കാനും അതുവഴി നമ്മുടെ ഹെയർ ഫോൾ റെഡ്യൂസ് ചെയ്യാനായിട്ടും ഈ ആൽമണ്ട് യൂസ്ഫുൾ ആണ്. ആൽമണ്ട് നമ്മൾ ഉള്ളിലോട്ട് 2-3 കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇതെങ്ങനെ എല്ലാം കൂടി യോജിപ്പിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ബദാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ട ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ഒരു 2-3 സ്പൂണ് കഞ്ഞിവെള്ളം ആഡ് ചെയ്യണം. 2-3 സ്പൂണ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് ആ ചോറും കോക്കനട്ട് മിൽക്കും കൂടി ഞാനൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. അപ്പോൾ ഞാനിത് കോക്കനട്ട് മിൽക്കും ആ റൈസും കൂടി ഇട്ട് അടിച്ചതാണ്. അപ്പോൾ റൈസിനൊരു തിക്നെസ് വേണം. റൈസും കൂടി ഇട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു തിക്നെസ് വേണം. കണ്ടത് ഇതുപോലെ ഒരു തിക്നെസ്സിൽ കിട്ടണം. ആ ഒരു രീതി കിട്ടുന്ന രീതിയിൽ നിങ്ങൾ റൈസ് ആഡ് ചെയ്യണം. നിങ്ങൾക്ക് എത്ര വേണമെന്ന് നോക്കിയിട്ട്. ഞാനിപ്പോൾ നേരത്തെ കാണിച്ച ചെറിയ ബൗളിലെ റൈസ് ഫുൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 5 സ്പൂണൊക്കെ മതിയാവുമെന്ന് വിചാരിക്കണ്. വലിയ സ്പൂണൊക്കെ ആണെങ്കിൽ പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തിക്നെസ് കിട്ടുന്ന രീതിയിൽ ചെയ്യണം. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ബദാമും കഞ്ഞിവെള്ളം കൂടി ആഡ് ചെയ്ത് വെച്ചത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ എല്ലാം കൂടി മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഒരുപാട് ലൂസും അല്ല എന്നാൽ ഭയങ്കര തിക്കുമല്ല, എന്നാൽ ഒരു തിക്നെസ് ഉണ്ട് താനും. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടണം.
ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കിയിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെയായാലും നമുക്ക് അപ്ലൈ ചെയ്ത് എടുക്കാം. ഞാൻ ഇപ്പോൾ കൈ കൊണ്ടാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളുടെ അടിച്ചു വെച്ച ഐറ്റം പാക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ലൊരു അടിപൊളി സ്മൂത്തി ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പം ഇത് നല്ല നല്ല മണമുണ്ട്. സത്യം പറഞ്ഞാൽ കുടിക്കാനാണ് തോന്നുന്നത്. കാരണം അത്രക്കും നല്ല കോക്കനട്ട് മിൽക്കും ബദാമൊക്കെ കൂടി ആഡ് ചെയ്തേക്കണോണ്ടില്ലേ, നല്ലൊരു മണമാണ്. അപ്പൊ നമ്മുടെ ഹെയറിനും ആ ഒരു സ്മെല്ല് കിട്ടും, നല്ലൊരു മണമാണ്. അപ്പൊ നമുക്ക് ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഓയില് നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ നമ്മൾ നന്നായിട്ട് തീർക്കണം. അപ്പൊ ഞാൻ മുടിയുടെ കെട്ടൊക്കെ തീർത്ത് വെച്ചിരിക്കണേന്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മുടിയുടെ കെട്ടൊക്കെ തീർത്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. നമ്മളിങ്ങനെ മുടിയുടെ കെട്ടൊക്കെ തീർത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഓയിൽ ഉണ്ടല്ലോ, നമ്മളെപ്പോഴും തലയിൽ അപ്ലൈ ചെയ്യണ ഓയില്, നിങ്ങൾ ഏത് ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ ആ ഓയില് ഒരു 2-3 ഡ്രോപ്സ് ഒന്ന് കയ്യിൽ ഇങ്ങനെ തേച്ചിട്ട് എല്ലായിടത്തോട്ടും ഒന്ന് ജസ്റ്റ് ഞാനിപ്പോൾ എണ്ണ ഇടണില്ല. സാധാരണ 10 മിനിറ്റ് ഇട്ടിട്ടാണല്ലോ എല്ലാ പാക്കും ഇടാറ്. അപ്പം ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഒന്ന് ലൈറ്റായിട്ട് എല്ലായിടത്തോട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. നന്നായിട്ട് മുടിയിലോട്ട് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ എണ്ണ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ എണ്ണ ഇട്ടോളൂ, 10 മിനിറ്റ് ഇട്ടോളൂ. എണ്ണ ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇടുന്നില്ല. ഇങ്ങനെ തേച്ചിട്ട് ഒരു 2-3 ഡ്രോപ്സ് ഒന്ന് എല്ലായിടത്തോട്ടും ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് അതിന് പകരം, എണ്ണ ഇടുന്നതിന് പകരം ഞാനൊന്ന് ഇതില്ലേ നോർമൽ വാട്ടറാണിത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ബോട്ടിലിൽ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന്, ഒരുപാട് നനക്കരുത്, ജസ്റ്റ് ഒന്ന് നനക്കുക. ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തിട്ട്, ഓവർ നനഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പം ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഹെയർ ഗ്രോത്തിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിലോട്ട് കൂടി അപ്ലൈ ചെയ്യാം. പിന്നെ മുടിയുടെ ടെക്സ്ചറും ട്രാൻസ്ഫോർമേഷനും കൂടി ആവുമ്പോൾ നമ്മൾ മുടിയിലോട്ട് കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ സ്കാൽപ്പിലും മുടിയിലോട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തോട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് സ്കാൽപ്പിൽ ഇടുന്നവർ ശ്രദ്ധിക്കണം, നന്നായിട്ട് കഴുകി കളയണം. കാരണം ഇതൊരു ഇങ്ങനെ സ്റ്റിക്കി പോലെ ഇരിക്കും. ഉണങ്ങി കഴിയുമ്പോൾ ഒരുപാട് ഭയങ്കരമായിട്ട് ഡ്രൈ ആവണ്ട, ഒരു അരമണിക്കൂറൊക്കെ ഇട്ടാൽ മതി. അപ്പോഴേക്കും ഇത് അബ്സോർപ്ഷൻ നടക്കും. ട്രാൻസ്ഫോർമേഷൻ നമ്മൾ 2 മണിക്കൂറൊക്കെ ഇടാറുണ്ട്. പക്ഷെ ഒരുപാട് സ്റ്റിക്കി ആവണ്ട, കാരണം ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകി കളയാൻ ഭയങ്കര പണിയായിരിക്കും. പിന്നെ നമ്മൾ ഓരോ ഭാഗം ഇങ്ങനെ കണ്ടില്ലേ, ഒരു നാച്ചുറൽ ഐറ്റമാണ്, വളരെ നല്ലതാണ്. നമ്മുടെ കോക്കനട്ട് മിൽക്കും ബദാമും. പിന്നെ ഞാൻ ഓൾറെഡി എണ്ണ കാച്ചുമ്പോൾ എൻ്റെ എണ്ണ കാച്ചുന്ന വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഒരു ഐറ്റം ഞാൻ മറന്നുപോയി. എണ്ണ കാച്ചിയ വീഡിയോ എടുത്തപ്പോൾ ബദാം കൂടി ഞാൻ ആഡ് ചെയ്യും. കുറച്ചൊരു 10-15 ബദാം കൂടി ഞാൻ എൻ്റെ എണ്ണ കാച്ചുമ്പോൾ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൂടി നല്ലതാണ് ബദാം. ഇതിപ്പോൾ ബദാം പൊടിച്ച് ചേർക്കുന്നതിന് വരെ നിങ്ങൾക്ക് ബദാം ഓയിൽ വേണമെങ്കിലും ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഫുള്ള് തേച്ചിട്ട് വരാം. അപ്പം ഇത് ഞാൻ ഹെയർ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ തേങ്ങാപ്പാലും ബദാമിൻ്റെ ആ പാക്കിൽ മുടി ഇങ്ങനെ നല്ല മുങ്ങി കുളിച്ചിരിക്കണേന് നല്ല തിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുത്തു എന്ന് വെച്ച് ഒരു കുഴപ്പവും ഇല്ല, കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ മുടിയുടെ ട്രാൻസ്ഫോർമേഷനും മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവാനൊക്കെ അല്ലേ നമ്മളിത് ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്കാൽപ്പിൽ മാത്രം പോരാ, മുടിയുടെ അറ്റത്തോട്ടും ഫുള്ളായിട്ട് നമുക്ക് ഇടണമല്ലോ. അപ്പോൾ ഇത്തിരി കൂടുതൽ നിങ്ങൾ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് എണ്ണ ഇട്ടിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ വല്ല താളിപ്പൊടിയോ അങ്ങനെയൊക്കെ ഇട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ എണ്ണ ഇടാണ്ട് ഇപ്പം ഞാൻ ചെയ്ത പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഷാമ്പു ഇല്ലെങ്കിലും നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ കഴിവതും
നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. കാരണം നമ്മൾ ഈ സ്കാൽപ്പിൽ ബദാമിന്റെ പൊടിയും പിന്നെ ഈ റൈസിന്റെ തരിയൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മളൊന്ന് മുടി ഉണങ്ങിക്കഴിഞ്ഞിട്ട് നനഞ്ഞ മുടിയിൽ കൊണ്ട് ഈരരുത്. ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇതുപോലത്തെ കോമ്പ് കൊണ്ട് പല്ലകന്ന കോമ്പ് കൊണ്ടൊന്ന് ചീകി അത് തരിയൊക്കെ ഒന്ന് കളഞ്ഞാൽ മതി. അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഒരു നമ്മൾ മുടിയുടെ ട്രാൻസ്ഫോർമേഷനൊക്കെ വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ മാക്സിമം ഇടാന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പാക്കിട്ട് ശീലമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഇനി ഇത് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരണ്ടല്ലോ. ചിലർക്ക് തുമ്മലോ ജലദോഷമോ അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത്ര നേരമൊന്നും ഇടണ്ട. എന്തായാലും ഇതൊന്ന് ഡ്രൈ ഒരുവിധം ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഒരുപാട് ഇങ്ങനെ ഭയങ്കര ബലം പിടിച്ച പോലെ ഡ്രൈ ആവാൻ നിൽക്കണ്ട. അതിനു മുമ്പേ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു 1/2 മണിക്കൂർ കഴിയുമ്പോൾ ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയും. ഇതിപ്പോ ഇതിന്റെ റിസൾട്ട് ഇപ്പൊ എന്തായാലും ഈ വീഡിയോ കാണിച്ചില്ലെങ്കിലും ഞാനൊരു വ്ളോഗ് ചെയ്യുമ്പോഴായാലും കാണിക്കാം ഇതിന്റെ റിസൾട്ട്. അപ്പൊ ഇതിൽ കാണിക്കാൻ ടൈം ഒരുപാട് ആവുന്നുണ്ടെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഫോട്ടോ ആയാലും അതിന്റെ ആഡ് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. ഞാൻ ഇത് കാണിച്ചു തരാം. അപ്പൊ ഇത് നല്ല ഹെയർ നല്ല സിൽക്കിയും നല്ല അടിപൊളിയായിട്ട് നല്ല സിൽക്കി ആയിട്ട് നല്ല മുടിയുടെ നല്ല ട്രാൻസ്ഫോർമേഷന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ഇത് വരും. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ബദാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് മാത്രം വാങ്ങിച്ചാൽ മതി. അത്രയും നിങ്ങൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഇത് നമ്മുടെ ഇതൊക്കെ തേങ്ങാപ്പാലിന്റെ ഈ പാക്ക് നല്ല അടിപൊളി പാക്കാണ്. ഇത് നമ്മുടെ ഓരോ മുടിയിലെ ഓരോ ട്രാൻസിലോട്ടും ഇറങ്ങിച്ചെന്ന് നമ്മുടെ മുടീനെ നല്ല ന്യൂറിഷും നല്ല കണ്ടീഷനും ആക്കി നല്ല സിൽക്കി ആയിട്ട് ആക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്ഫുൾ ആണ് ഈ ഒരു പാക്ക്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും റിവ്യൂ ഒക്കെ തരാൻ മറക്കരുത്. അപ്പൊ താങ്ക് യു സോ മച്ച്. ഓക്കെ, ബൈ.